രാവിലെ തന്നെ ഉറക്കം എഴുന്നേറ്റ് നോക്കിയപ്പോൾ നേരം പരപരാ വെളുത്തുകണു. കാലത്തെ തന്നെ നേരം വെളുക്കണല്ലോ ഈശ്വര, ലോകം അവസാനിക്കാറായോ? അവിടുന്ന് ഓടി പഠിച്ച് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇന്നലെ രാത്രി കൂടെ കിടന്നിരുന്ന ഭർത്താവിനെ കാണാല. മൂപ്പര് ഇന്നലെ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോയി എന്ന് തോന്നുന്നുണ്ട്. അപ്പോഴാണ് കാല് ഭയങ്കര മസിൽ കയറ്റം. ഒന്നും നോക്കിയില്ല. ആർത്ത് വിളിച്ചപ്പോൾ ഇച്ചൂച്ചാണ് വന്നത്. ഇച്ചൂച്ചു വന്ന് പാവം കാല് കുറേ ഒഴിഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നും കാല് ഭയങ്കര മസിൽ പിടുത്താണ്. പാവം അതിന് നോമ്പാണ്. പക്ഷെ അതൊന്നും നോക്കാതെ ആൾ വന്നിട്ട് കാല് ഒഴിഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും എങ്ങനെയൊക്കെയോ വേദന മാറ്റിയെടുത്താലെ പരിശ്രമത്തിലാണ്. അങ്ങനെ അവിടുന്ന് എഴുന്നേറ്റ് ഓള് പറഞ്ഞു നമുക്കൊരു എല്ലാവരും എടുക്കണ പോലെ ഒരു ഫോട്ടോ എടുത്താലോ വീഡിയോ എടുത്താലോ. അങ്ങനെ ആ വയറും വെച്ചൊരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് പോന്നപ്പോഴാണ് ബാത്റൂമിൽ നല്ല പാട്ട് കേൾക്കണേ. പാട്ട് ഏതാ നിങ്ങൾക്ക് കേൾക്കണ്ടേ? പഞ്ചാര ചാക്ക് വെച്ചു 54 വയസ്സുള്ള എൻ്റെ സ്വന്തം പിതാശ്രീയാണ് ഈ 5 വയസ്സുള്ള കുട്ടികളുടെ പാട്ട് പാടുന്നത്. അങ്ങനെ അവിടുന്ന് പുറത്തേക്ക് പോയപ്പോൾ അപ്പുറത്തെ റൂമിലൊന്ന് പാളി നോക്കി. അപ്പുറത്തെ റൂമിലൊരു മെയിൻ പുള്ളിയാണ്. മെയിൻ പുള്ളിനെ നമ്മൾ സടകുടഞ്ഞ് എഴുന്നേൽപ്പിക്കേണ്ട, ആൾ ഉറങ്ങിക്കോട്ടെ. തിരിച്ചിറങ്ങി പോന്നപ്പോൾ ഉണ്ട് സുബി ഇങ്ങനെ പാവം ഓനുണ്ടാക്കിയൊരു കോടാലിക പിടിച്ച് നോമ്പ് തലയിൽ കയറി ഇരിക്കുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ചിക്കൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. ഇന്നത്തെ നോമ്പും പരിപാടിയൊക്കെ നോക്കണം. ഇങ്ങോട്ട് ഇന്നലെ വൈകുന്നേരമാണ് ഞങ്ങൾ എത്തിയത്. വൈകുന്നേരം എത്തി. പിന്നെ അങ്ങനെ നോമ്പൊക്കെ തുറന്ന് അങ്ങനെ ഇവിടെ നിന്നു. അപ്പോൾ ഇതാണ് എൻ്റെ നാട് എന്ന് പറയുന്നത്. ഞങ്ങൾ വീടിൻ്റെ മുൻവശമാണത്. നിറയെ പാടാണ്. ഇവിടെ വലിയൊരു പുളി ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി ഇപ്പോൾ ഇങ്ങനെ ഒരു തല മാത്രം ബാക്കിയായിട്ട് നിൽക്കുകയാണ്. വേറെ ഒന്നും ഇപ്പോൾ അവശേഷിക്കുന്നില്ല. അപ്പോൾ കുറച്ച് വിറകുണ്ട്, അതൊക്കെ ഈ പുളിൻ്റെ വെട്ടിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉള്ളി, ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് സംഭവ വികാസങ്ങളൊക്കെ എടുത്ത് പണി തുടങ്ങാൻ പോവുകയാണ്. എൻ്റെ കൂടെ ഹെൽപ്പിനായിട്ട് എൻ്റെ ഇച്ചുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. ടാറ്റാ.